Munia Jewels, creating happiness. ಭಾರತದಾದ್ಯಂತ ಮುಸ್ಲಿಂ ಬಂಧುಗಳು ನಿನ್ನೆ ಈದ್ ಮಿಲಾದುನ್ ನಬಿ ದಿನವನ್ನು ಸಂಭ್ರಮದಿಂದ ಆಚರಿಸಿದರು. ಮಜೀರ್ಪಳ್ಳ ಧರ್ಮನಗರ ಮುಬಾರಕ್ ಮಂಜಿಲ್ನಲ್ಲಿ ಲೋಕಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಅವರ 1499ನೇ ಜನ್ಮದಿನದ ಮತ್ತು 25 ವರ್ಷ ಸಿಲ್ವರ್ ಜೂಬ್ಲಿ ಅಂಗವಾಗಿ ತಾರೀಖು 15ರಂದು ಕುಂಬೋಳ್ ಸದಾತುಗಡ ನೇತೃತ್ವದಲ್ಲಿ ಜಲಾಲಿಯಾ ರಾಬಿತ್, ಅಲಿ ತಂಗಳ್ ಕುಂಬೋಳ್ ಜಕರಿಯಾ ಫೈಜಿ ನೇತೃತ್ವದಲ್ಲಿ ಅಸರ್ ನಮಾಜಿನ ಬಳಿಕ ಬದ್ರ್ ಮೌಲದಿ, ಮುಗ್ರೀಬ್ ನವಾಜಿನ ಬಳಿಕ ಮಜೀದ್ ಫೈಜಿ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ಮಂಕೂಸ್ ಮೌಲದಿ, ಇಶಾ ನಮಾಜಿನ ಬಳಿಕ ಅನ್ವರ್ ಶಕಾಫಿ ಶಿರಿಯಾ ಮತ್ತು ತಂಡದಿಂದ ಬುರ್ದಾ ಮಜಲಿಸ ನಡೆಯಿತು. ಮುಕ್ತಾರ್ ತಂಗಳ್ ನೇತೃತ್ವದಲ್ಲಿ ಸಮಾರೋಪ ಸಮಾರಂಭ ನಡೆಯಿತು. ಮರುದಿನ ಈದ್ ಮಿಲಾದುನ್ ನಬಿ ದಿನದಂದು ಮೆರವಣಿಗೆಯಲ್ಲಿ ಪಾಲ್ಗೊಂಡವರಿಗೆ ಮತ್ತು ಸಾರ್ವಜನಿಕರಿಗೆ ಪಾನೀಯ, ಸಿಹಿ ತಿಂಡಿ ಮತ್ತು ಸೀಣಿ ವಿತರಿಸಲಾಯಿತು. بصالي إلا بصالي الله الله الله. الآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى فوجدك ضالا فهدى فوجدك عائلا فأغنى. صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു ശുഭാശയം പറയുന്ന ദിവസമാണ്. നമ്മളുടെ നബിതങ്ങളുടെ 1499 വയസ്സിൻ്റെ ബർത്ത്ഡേ ആണ്. ഇതേ സന്ദർഭത്തിൽ ഈദ് മിലാദ് എന്ന് പറയുന്നതിന്, ഈദ് മിലാദ് ഇപ്പോൾ ഏറ്റവും വേൾഡിൽ വെച്ചിട്ട് നടക്കുന്നത് ഇന്ത്യയിലാണ് സുഖമായിട്ട് നടക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ഈദ് മിലാദിൻ്റെ ദിവസം രാജ്യം ഗവൺമെൻറ് ഡിക്ലെയർ ആക്കിന്. അതുകൊണ്ട് നമുക്ക് വളരെ സുഖമാണ്. അതിൻ്റെ ഭാഗമായി കള്ളൂർ ഫാമിലിൻ്റെ വക നമ്മളുടെ അനുജൻ അബ്ബാസ് ഹാജി കൊല്ലം നടത്തുന്ന ഈ പരിപാടി ഒരു 10,000 ആൾക്ക് ചോറിടുന്ന പരിപാടിയും, അതേ സന്ദർഭത്തിൽ ഇന്ന് രാത്രി നമ്മളെ ഉമ്മാൻ്റെ ആണ്ടും റബീഉൽ അവ്വൽ 12-നാണ് ഉമ്മയും മരിച്ചത്. അതുകൊണ്ട് ആണ്ടിനെയും കഴിക്കുന്നതാണ്. എല്ലാത്തിനും നേതൃത്വം വഹിക്കുന്ന നമ്മളുടെ അതിപ്രിയങ്കരമായ കുടുംബം ആരിക്കാടി കുടുംബത്തങ്ങൾ അബൂത്തങ്ങൾ വന്നിട്ട് ഇന്നത്തെ ഈ ദിവസം ഇതിനെ ഉദ്ഘാടനമായി അയാൾ പോയി. ഉദ്ഘാടനം ചെയ്യുന്നത് അബൂത്തങ്ങളാണ്. അവരുടെ എല്ലാ കുടുംബങ്ങളും ഇവിടെ വന്നിട്ട് ചേരിയിട്ടുണ്ട്. ജലാലിയ റാത്തീബ്, അതേ മങ്കൂസ് മൗലൂദ്, അതിൽ നാളത്തെ പരിപാടിക്കും അവർ ഉണ്ടാവും. ആയതുകൊണ്ട് ഈ സന്ദർഭത്തിൽ കള്ളൂർ എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, നമ്മളത് കള്ളൂർ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് കാർവാറിന്ന് കാസർഗോഡോളം അതിൻ്റെ സോഷ്യൽ വർക്ക് നടക്കുന്നതാണ്. അതിൻ്റെ പരിപാടിയും അതുപോലെ തന്നെ ജലാലിയ റാത്തീബിൻ്റെ മജ്‌ലിസും ഈ പ്രാവശ്യവും ഇവിടെ നല്ല പ്രായത്തോടു കൂടി ജലാലിയ റാത്തീബിൻ്റെ മജ്‌ലിസ് ഇവിടെ നടന്നിരിക്കുകയാണ്. ഞാനടക്കമുള്ള കുമ്പോൽ കേസാറ്റ കുഴത്തങ്ങളടക്കമുള്ള
കുമ്പോൾ സാദാത്യങ്ങളെല്ലാവരും ഈ ജലാലി റാത്തീബിൻ്റെ മഹത്തായ മജ്‌ലിസിനെ സംബന്ധിച്ചു എല്ലാ വർഷവും അബ്ബാസ് ഹാജിയുടെ വീട്ടിൽ നടക്കുന്ന ഈ മഹത്തായ പരിപാടിയിൽ ഞങ്ങളെല്ലാവരും സംബന്ധിക്കുന്നുണ്ട്. വളരെ വിപുലമായ രീതിയിലുള്ള വലിയൊരു ആത്മീയ മജ്‌ലിസാണ് മൗലിദ് മജ്‌ലിസും അതുപോലെ തന്നെ ജലാലി റാത്തീബിൻ്റെ മജ്‌ലിസും ഇവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹു ഒരു സ്വാലിഹായ അമലായി ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. അബ്ബാസ് ഹാജിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെല്ലാം അള്ളാഹു ഇരു ലോകത്തും അതിന് തക്കതായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കൊക്കെയും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ മൗലിദ് മജ്‌ലിസ് പരിപാടിക്കും മീലാദുൻ നബിയുടെ ഈ പരിപാടികൾക്കെല്ലാം എൻ്റെ സ്വന്തം നിലയിലും കുടുംബത്തിൻ്റെ വകയായിട്ട് എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാഹ് ലാ യുഅ്മിനു അഹദും ബില്ലാഹ് ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാഹ്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ. എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ. കൽബുലിന് നാശ നിറയുന്ന നേശ കതിരുന്ന താഹവേ. കൽബുലിന് വാശ നിറയുന്ന നേശ കതിരുന്ന താഹവേ. പ്രണയാതുരന ഞാൻ പാടും പാട്ടിൽ കാമുകനോ നബിയേ. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.